എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. നാളെ ഏപ്രിൽ 16 വെള്ളിയാഴ്ച പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലൈക്ക് ആവശ്യപ്പെടുന്നത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, നമുക്കറിയാം നിലവിൽ കോവിഡിന്റെ 2ാം തരംഗം വൻതോതിലാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്തെ നിയന്ത്രണങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. കോവിഡിന്റെ 2ാം തരംഗത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന സംസ്ഥാനം കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് നീങ്ങുന്നു. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ വീണ്ടും നിയന്ത്രണം വന്നിരിക്കുകയാണ്. പരമാവധി 50 മുതൽ 100 പേർ മാത്രമേ ഇനി പൊതുപരിപാടികളിൽ പങ്കെടുക്കാവൂ. അതേപോലെ PCR ടെസ്റ്റിൽ നെഗറ്റീവ് ആയവരോ വാക്സിൻ 2 ഡോസും എടുത്തവരോ മാത്രമേ ഇനി ഷോപ്പിംഗ് മാളുകളിൽ പ്രവേശിക്കാവൂ. സംസ്ഥാനത്ത് കൂടുതൽ വാക്സിൻ എത്തിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ തീരുമാനമായി. വാക്സിൻ കിട്ടുന്നവർക്ക് മെഗാ വാക്സിനേഷൻ ക്യാമ്പുകൾ വിപുലീകരിക്കും. പ്രാദേശിക തലത്തിൽ 144 പ്രഖ്യാപിക്കാനുള്ള അനുമതി ജില്ലാ കളക്ടർമാർക്ക് ഇതിനകം നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ പോലീസിനെയും സെക്ടറൽ മജിസ്ട്രേറ്റുമാരെയും ഉപയോഗിച്ച് പൊതു ഇടങ്ങളിലെ നിയന്ത്രണങ്ങൾ കർശനമാക്കാനാണ് ആലോചന. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്കറിയാം നിലവിൽ വേനൽ മഴ പല സ്ഥലങ്ങളിലും ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരള പോലീസ് അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇക്കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ മരണം വരെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നടന്നേക്കാം. അപ്പോൾ അവരെന്താണ് ഫേസ്ബുക്ക് പേജിൽ പറഞ്ഞ കാര്യം എന്ന് നമുക്ക് നോക്കാം. വേനൽ മഴയ്ക്ക് മുന്നോടിയായുള്ള ഇടിമിന്നൽ അപകടകാരികളാണ്. മനുഷ്യജീവനും വൈദ്യുത ചാലകവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്ക് വലിയ നാശനഷ്ടം ഉണ്ടാകുന്നു. കനത്ത ഇടിമിന്നലും വേനൽ മഴയും കാറ്റും വ്യാപകമായതോടെ മരങ്ങൾ വീണും വൈദ്യുത കമ്പികളും പോസ്റ്റും പൊട്ടി വീണ് അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായി കെട്ടിടത്തിലേക്ക് മാറുക. മഴക്കാർ കാണുമ്പോൾ തുണികൾ എടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകാൻ പാടുള്ളതല്ല. ഒരു കാരണവശാലും ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളതല്ല. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ടതാണ്. ജനലുകളും വാതിലുകളും അടച്ചിടുക. ലോഹവസ്തുക്കളുടെ സ്പർശനമോ സമീപമോ പാടില്ല. വൈദ്യുതി ഉപകരണങ്ങളുടെ സമീപവും ഒഴിവാക്കുക. ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇടിമിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് ഒഴിവാക്കുക. കഴിയുന്നത്രയും വീടിന്റെ ഭിത്തിയിലോ തറയിലോ നേരിട്ട് സ്പർശിക്കാതിരിക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെറസിലോ മറ്റു ഉയരങ്ങളുള്ള സ്ഥലങ്ങളിലോ വൃക്ഷക്കൊമ്പിലോ ഇരിക്കുന്നത് അപകടകരമാണ്. ഇടിമിന്നലിൽ നിന്ന് സുരക്ഷിതമാക്കാൻ കെട്ടിടങ്ങൾക്ക് മുന്നിൽ മിന്നൽ രക്ഷാ വചകം സ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. വൈദ്യുത ഉപകരണങ്ങളുടെ സുരക്ഷതയ്ക്കായി സർപ്രോക്ടർ ഘടിപ്പിക്കാം. വളർത്തുമൃഗങ്ങളെ തുറസായ സ്ഥലത്ത് ഈ സമയത്ത് കെട്ടരുത്. തുറസായ സ്ഥലത്ത് കെട്ടിയവ ഇടിമിന്നലുള്ളപ്പോൾ മാറ്റിക്കെട്ടാനായി പുറത്തിറങ്ങാനും പാടുള്ളതല്ല. വാഹനങ്ങളിൽ ഉള്ളവർ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ലഭിക്കാത്ത പക്ഷം വാഹനത്തിൽ തന്നെ ഇരിക്കണം. തുറസായ തലസ്ഥാനങ്ങളിൽ വാതകങ്ങൾ ചേർത്ത് വെച്ച് തല കാൽമുട്ടുകൾക്കിടയിൽ ഒതുക്കി ഉരുണ്ട രൂപത്തിൽ ഇരിക്കുക. തറയിൽ കിടക്കാൻ പാടുള്ളതല്ല. മിന്നൽ ദൃശ്യമാകുന്നില്ലെങ്കിൽ പോലും ആകാശം മേഘാവൃതമാണെങ്കിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, അമിതമായി പുക പുറത്തുവിടുന്ന വാഹനങ്ങൾക്കെതിരെ കടുത്ത നടപടിയുമായി MVD. ഹരിത ട്രിബ്യൂണൽ വിധിയുടെ അടിസ്ഥാനത്തിൽ അമിതമായി പുക പുറത്തുവിടുന്ന വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ഈ മാസം 15 മുതൽ 30 വരെ ഇതിനായി പ്രത്യേക പരിശോധന നടത്താനാണ് നീക്കം. മലിനീകരണ നിയന്ത്രണ വ്യവസ്ഥകൾ പാലിക്കാത്ത വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഹരിത ട്രിബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതിനിടെ സംസ്ഥാനത്തെ പുക പരിശോധനാ കേന്ദ്രങ്ങൾ ഓൺലൈനാക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. പുക പരിശോധനാ കേന്ദ്രങ്ങൾ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും ഓൺലൈനിൽ ലഭിക്കും. ഓൺലൈൻ പരിശോധനാ ഫലം നേരിട്ട് വാഹന വെബ്സൈറ്റിൽ ചേർക്കും. പുതിയ ഓൺലൈൻ സംവിധാനത്തിലൂടെ സർട്ടിഫിക്കറ്റുകളുടെ സാധ്യത ഓൺലൈനിലൂടെ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. വാഹന പരിശോധനാ സമയങ്ങളിൽ ഡിജിറ്റൽ പകർപ്പ് മതി. അതിനാൽ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കാൻ ഓൺലൈനിൽ പിഴ ചുമത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീഡിയോ ഇടാം. അതുവരേക്കും എല്ലാവരോടും ഗുഡ് ബൈ.